ഹലോ എവരിവൺ, വെൽക്കം ടു മൈ ചാനൽ സിവിൽ എഞ്ചിനീയറിംഗ് ട്യൂട്ടോറിയൽസ് ഫോർ യു. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്റ്റോൺ മേസൺറി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ ടേംസ് ആണ്. അപ്പോൾ നമുക്ക് ടെക്നിക്കൽ ടേംസ് പഠിക്കുന്നതിൻ്റെ മുമ്പായിട്ട് മേസൺറി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബേസിക് ബിൽഡിംഗ് യൂണിറ്റ്സുകളായിട്ടുള്ള ബ്രിക്സ്, സ്റ്റോൺസ്, കോൺക്രീറ്റ് ബ്ലോക്സ് ഇവയൊക്കെ നമ്മുടെ മോട്ടാറിൻ്റെ ഹെൽപ്പോടുകൂടി കമ്പൈൻ ചെയ്തെടുക്കുന്ന അത്തരം സ്ട്രക്ചേഴ്സ്, കൺസ്ട്രക്ഷനിലെ ഇത്തരം ഒരു ഹാർഡ് വർക്കിനെയാണ് നമ്മൾ മേസൺറി എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻലി നമുക്ക് ടു ടൈപ്പ് മേസൺറി ആണ് കോമൺലി പഠിക്കാനുള്ളത്. അവയാണ് സ്റ്റോൺ മേസൺറി ആൻഡ് ബ്രിക് മേസൺറി. അപ്പോൾ നമ്മൾ സ്റ്റോൺ മേസൺറി ബേസ് ചെയ്തുകൊണ്ടുള്ള കുറച്ച് ടെക്നിക്കൽ ടേംസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ആണ് നേച്ചറൽ ബെഡ്. അപ്പോൾ നമ്മൾ സ്റ്റോൺസ് പ്ലേസ് ചെയ്ത് കൊടുക്കുന്ന അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പ്ലെയിനിനെയാണ് നമ്മൾ നേച്ചറൽ ബെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം നേച്ചറൽ ബെഡിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോഴ്സ് ഓഫ് പ്രഷറിൻ്റെ ഡയറക്ഷന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും നമ്മൾ നേച്ചുറൽ ബെഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് ആണ് സിൽ എന്ന് പറയുന്നത്. അതായത് വിൻഡോ അതേപോലെ ഡോറ് തുടങ്ങിയ ഓപ്പണിങ്സിൻ്റെ ഒക്കെ ബോട്ടം സർഫസിൽ കൊടുക്കുന്ന അത്തരം സ്റ്റോൺസിൻ്റെ സ്ട്രക്ചേഴ്സിനെയാണ് നമ്മൾ സില്ല് എന്ന് പറയുന്നത്. ഇത് മെയിൻലി എന്തിനാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് വാട്ടർ എൻട്രി ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം സിൽസ് പോലുള്ള സ്ട്രക്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ടെക്നിക്കൽ ടേമാണ് കോബൽ എന്ന് പറയുന്നത്. അപ്പോൾ ഫിഗറിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ വാൾസിൽ കൊടുക്കുന്ന ചില തരം പ്രൊജക്ഷൻ സ്റ്റോൺസിനെയാണ് നമ്മൾ കോബൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ റൂഫ് ട്രസ് ബീംസ്, വെതർ ഷെഡിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം സ്ട്രക്ചേഴ്സ് മെയിൻലി നമ്മുടെ വാൾസിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കോബലിൻ്റെ എക്സ്റ്റെൻഷൻ ലെങ്ത് എന്ന് പറയുന്നത് അതിൻ്റെ ടോട്ടൽ ലെങ്ത്തിൻ്റെ 2/3 ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ഫോർത്ത് ടെക്നിക്കൽ ടേമാണ് കോഴ്സ്. അപ്പോൾ നമ്മുടെ സ്റ്റോൺ മേസൺറിയുടെ ഓരോ ലെയേഴ്സിനെ വിളിക്കുന്ന പേരാണ് കോഴ്സ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോൺസിൻ്റെ തിക്നെസ്സിന് ഈക്വൽ ആയിരിക്കും. ഇനി നമ്മുടെ ഫിഫ്ത്ത് ടെക്നിക്കൽ ടേമാണ് കോർണീസ്. അതായത് നമ്മൾ വാൾസിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് കൊടുക്കുന്ന ആ ഒരു സ്റ്റോൺ ലെയറിനെയാണ് നമ്മൾ കോർണീസ് എന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ് വൺ ആണ് കോപ്പി. അപ്പോൾ നമ്മുടെ കോർണീസ് പോലെ തന്നെ നമ്മൾ വാൾസിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റോൺസിൻ്റെ ലെയേഴ്സിനെയാണ് നമ്മൾ കോപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്ലാറ്റ് സർഫസിന് പകരം നമ്മൾ കോപ്പിംഗ് ലൈക്ക് സ്ട്രക്ചേഴ്സ് ആയിരിക്കും മെയിൻലി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ റെയിൻ വാട്ടറിനെ ഡൈവേർട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്തരം സ്ട്രക്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടെക്നിക്കൽ ടേമാണ് വെതറിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മഴവെള്ളത്തേക്ക് ഈസിലി ഫ്ലോ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏറ്റവും സ്റ്റോൺസിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ലോപ്പ് ലീക്ക് ഫെസിലിറ്റിനെയാണ് നമ്മൾ വെതറിങ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉണ്ടാകുന്ന വെയറിങ് ആക്ഷനൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ മറ്റൊരു ഫങ്ഷൻ. ഇനി നെക്സ്റ്റ് ആണ് നമ്മുടെ ത്രോട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ ത്രോട്ടിങ് നമ്മൾ മെയിൻലി പ്രൊവൈഡ് ചെയ്യുന്നത് കോർണീസ്, കോബൽ, അതേപോലെ നമ്മുടെ സിൽസിലൊക്കെയാണ് നമ്മൾ ഇത്തരം ത്രോട്ടിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ത്രോട്ടിങ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആ ഒരു സ്ട്രക്ചേഴ്സിൻ്റെയൊക്കെ അടിയിൽ നമ്മൾ ഗ്രൂസ് പോലെ കൊടുക്കുക. ഇത് എന്തിനാണ് മെയിൻലി കൊടുക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ മഴവെള്ളത്തെ ഈസിലി നമ്മൾ ഡിസ്ചാർജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ത്രോട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടേമാണ് പ്ലിൻത്. പ്ലിൻത് എന്താണെന്ന് വെച്ചാൽ, ഗ്രൗണ്ട് ലെവലിൽ നിന്നും ഗ്രൗണ്ട് ഫ്ലോറിലോട്ടുള്ള ആ ഒരു ഹൈറ്റിനെയാണ് നമ്മൾ പ്ലിൻത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മെയിൻലി പ്ലിൻത് നമ്മൾ ഫില്ല് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് സ്റ്റോൺ മേസൺറി ആയിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലിൻതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ, റെയിൻ വാട്ടർ അതേപോലെ ഫ്രോസ്റ്റ് തുടങ്ങിയ ആക്ഷനിൽ നിന്നും നമ്മുടെ ഇൻറ്റീരിയർ ഓഫ് ബിൽഡിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്ലിൻതിൻ്റെ മെയിൻ ഫങ്ഷൻ. പത്താമത്തെ ടെക്നിക്കൽ ടേമാണ് സ്ട്രിംഗ് കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രിംഗ് കോഴ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോർണീസിനും പ്ലിൻതിനും ഇൻ ബിറ്റ്വീൻ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റോൺ മേസൺറി വാൾസിനെയാണ് നമ്മൾ സ്ട്രിംഗ് കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആണ് ലേസിംഗ് കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ലേസിംഗ് കോഴ്സിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇറഗുലർ സ്മാൾ സ്റ്റോൺസ് കൊണ്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വാൾസിൻ്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലേസിംഗ് കോഴ്സിൻ്റെ ഫങ്ഷൻ. അപ്പോൾ ഈ ഒരു ഫിഗറിൽ കാണുന്നത് പോലെ തന്നെ ഇൻ ബിറ്റ്വീൻ നമ്മുടെ സ്റ്റോൺ മേസൺറി വാൾസിന് ഇൻ ബിറ്റ്വീൻ ആയിട്ട് നമ്മൾ ഏതർ ബ്രിക്ക് കൊണ്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വാൾസോ അല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് ഡ്രസ്സിങ് ചെയ്തിട്ടുള്ള നല്ല സ്ട്രെങ്ത് ഉള്ള സ്റ്റോൺസ് കൊണ്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വാൾസൊക്കെ ആയിരിക്കും നമ്മൾ ലേസിംഗ് കോഴ്സായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത ടെക്നിക്കൽ ടേമാണ് സ്പോൾസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോൺ മേസൺറി വാൾസിൽ തന്നെ നമ്മൾ ഈ സ്റ്റോൺസിൻ്റെ ഇടയിലുള്ള ആ ഒരു വോയിഡ്സ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോൺസിൻ്റെ തന്നെ സ്മോൾ ചിപ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു വോയിഡ്സ് ഇത്തരം ചിപ്സ് കൊണ്ട് ഫിൽ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ സ്പോൾസ് എന്ന് വിളിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആണ് ത്രെഫ് സ്റ്റോൺ അല്ലെങ്കിൽ നമ്മുടെ ബോൺ സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരമൊരു ത്രെഫ് സ്റ്റോണും ബോൺ സ്റ്റോണും നമ്മൾ മെയിൻലി പ്രൊവൈഡ് ചെയ്യുന്നത് ബ്രിക്ക്
ബ്രിക്ക് കൊണ്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള മേസണറി വാൾസിൻ്റെ റെഗുലർ ഇൻ്റർവെൽസ് ആയിട്ടാണ് നമ്മൾ ഇത്തരം സ്റ്റോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മെയിൻലി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ബ്രിക്സിൻ്റെ വാൾസിലൂടെ നമ്മൾ മോയ്സ്ചർ എൻട്രി ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ത്രഫ് സ്റ്റോൺ അല്ലെങ്കിൽ ബോൺ സ്റ്റോൺ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത ടെക്നിക്കൽ ടേമാണ് ജാംസ്. ജാംസ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വിൻഡോസിൻ്റെയും അതേപോലെ ഡോസിൻ്റെയൊക്കെ രണ്ട് സൈഡ്സിനെയാണ് നമ്മൾ ജാംസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആണ് റിവീൽസ്. റിവീൽസ് എന്ന് പറയുന്നത് ഇതൊരു ടൈപ്സ് ഓഫ് എക്സ്പോസ്ഡ് സർഫസ് ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ വിൻഡോ ഫ്രെയിംസിനൊക്കെ 90 ഡിഗ്രി വെർട്ടിക്കലായിട്ടായിരിക്കും ഇത്തരം എക്സ്പോസ്ഡ് സർഫസസ് ഉണ്ടായിരിക്കുക. ഇനി ഹെഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ, ഹെഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഡോർസിൻ്റെയും വിൻഡോസിൻ്റെയൊക്കെ ഏറ്റവും ടോപ്പിലായി കൊടുക്കുന്ന ആ ഒരു ഹൊറിസോണ്ടൽ സ്റ്റോൺസിനെയാണ് നമ്മൾ ഹെഡ്സ് എന്ന് വിളിക്കുന്നത്. ഇനി നെക്സ്റ്റ് വണ്ണാണ് സ്റ്റൂളിങ്സ്. സ്റ്റൂളിങ്സ് എന്ന് പറയുന്നത് അതൊരു ഹൊറിസോണ്ടൽ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. നമ്മുടെ ജാംസിനെയും അതേപോലെ മല്യൻസിനെയൊക്കെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിനെയാണ് നമ്മൾ സ്റ്റൂളിങ്സ് എന്ന് പറയുന്നത്. ഇനി ലേബൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓർണമെൻ്റൽ പർപ്പസസിന് വേണ്ടിയിട്ട് ചില വിൻഡോസിൽ അല്ലെങ്കിൽ ചില ആർച്ചസിലൊക്കെ നമ്മളൊരു പ്രൊജക്ടിങ് സ്റ്റോൺ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യും. അത്തരം സ്റ്റോൺസിനെയാണ് നമ്മൾ ലേബൽ എന്ന് വിളിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആണ് അപ്പെക്സ്. അതായത് നമ്മുടെ ഗേബിൾ റൂഫിൻ്റെ ആ ഒരു ഏരിയയിൽ ട്രയാങ്കിൾ പോർഷനിലുള്ള വാൾസ് ക്രിയേറ്റ് ആവും. ആ ഒരു വാൾസിൻ്റെ സമ്മിറ്റ് പോർഷനിൽ കൊടുക്കുന്ന കോപ്പിംഗ് ലൈക്ക് സ്റ്റോൺസിനെയാണ് നമ്മൾ അപ്പെക്സ് എന്ന് വിളിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആയിട്ട് പറയുന്നത് സ്ക്യൂ കോർബലാണ്. അതായത് നമ്മുടെ ഗേബിൾ കോപ്പിങ്ങിൻ്റെ ബിലോ ആയിട്ട് കൊടുക്കുന്ന കോബലിനെ വിളിക്കുന്ന പേരാണ് സ്ക്യൂ കോർബൽ. നെക്സ്റ്റ് ആണ് ബേക്കിംഗ്. ബേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേക്ക് വാൾസിൻ്റെ ഫോർമേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിനെ വിളിക്കുന്ന പേരാണ് ബേക്കിംഗ്. അതേപോലെ ഫേസിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് വാൾസിൻ്റെ ഫോർമേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ പേരാണ് ഫേസിംഗ്. ദെൻ ഹേർട്ടിംഗ് എന്താണെന്ന് വെച്ചാൽ, ബേക്ക് വാൾസിനും ഫേസ് വാൾസിനും ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള ആ പോർഷനെ വിളിക്കുന്ന പേരാണ് ഹേർട്ടിംഗ്. ഇനി നമ്മുടെ നെക്സ്റ്റ് ടെക്നിക്കൽ ടേമാണ് ഫേസ്. അതായത് നമ്മുടെ മേസൺറി വാൾസിൽ അറ്റ്മോസ്ഫിയറായിട്ട് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന സർഫസിനെ വിളിക്കുന്ന പേരാണ് ഫേസ്. പിന്നെ അറ്റ്മോസ്ഫിയറായിട്ട് എക്സ്പോസ് ചെയ്ത് നിൽക്കാണ്ട് നമ്മുടെ വാൾസിൻ്റെ ഇൻറ്റീരിയർ പാർട്ടിനെയാണ് നമ്മൾ ബാക്ക് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റോൺ മേസൺറി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ ടേംസ് ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൈപ്സ് ഓഫ് സ്റ്റോൺ മേസൺറിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് ആൾസോ സബ്സ്ക്രൈബ് ടു ദിസ് ചാനൽ. താങ്ക്സ് ഫോർ വാച്ചിങ്.